വഴിയിൽ കിടക്കുന്നതാണോ തെറ്റ്, അതോ അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്യുന്നതോ? മദ്യപിച്ച് ബോധമില്ലാതെ വഴിയരികിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഫോട്ടോ ഷെയർ ചെയ്യപ്പെടാത്ത ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോലും ഇന്നലെ കേരളത്തിൽ ഉണ്ടായി കാണില്ല. ഇത്തരം ഫോട്ടോകൾ എടുക്കുന്നവരുടെയും പ്രചരിപ്പിക്കുന്നവരുടെയും കാണുന്നവരുടെയും മാനസികാവസ്ഥകൾ വ്യത്യസ്തമായിരിക്കും. ചിലർ ഒരു തമാശയ്ക്ക് ചിത്രങ്ങൾ ഷെയർ ചെയ്തതാവാം, മറ്റു ചിലർ ഇത്തരത്തിൽ ബോധമില്ലാതെ മദ്യപിച്ച് നിലത്ത് കിടക്കുന്നവരോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ചെയ്യുന്നതാകാം. ഇനി ചിലർ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇനി ആരും ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന ക്യാപ്ഷനോട് കൂടിയൊക്കെ ഷെയർ ചെയ്യുന്നതുമാവാം. എന്തായാലും നമ്മളിൽ പലരും ഈ ചിത്രങ്ങൾ കണ്ട് ചിരിച്ചു തള്ളുകയും സ്ക്രോൾ ചെയ്ത് വിടുകയുമാവും ചെയ്തിരിക്കുക. എന്നാൽ ഇങ്ങനെ ചിരിച്ചു തള്ളാൻ കഴിയുന്ന ഒന്നാണോ മലയാളിയുടെ ഈ മദ്യാസക്തി? ഇങ്ങനെ കിടക്കുന്നവർ നമ്മളിൽ ഒരാളല്ലാതെ ആയിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ചിരിക്കാൻ കഴിയുമെന്ന് കരുതാൻ പറ്റുമോ? തീർച്ചയായും കഴിയില്ല. ആൽക്കഹോളിസം അഥവാ അമിത മദ്യാസക്തി ഒരു രോഗമാണ്. മണിക്കൂറുകൾ മഴയത്ത് വരി നിന്ന് ഫുൾ ബോട്ടിൽ വാങ്ങി ഒറ്റയിരിപ്പിനകത്താക്കി റോഡിൽ വീണു കിടക്കുന്നവന് ഈ രോഗമുണ്ടാവും. ചികിത്സയും ശ്രദ്ധയും കൊണ്ട് മാത്രം മാറാവുന്ന മാനസിക പ്രശ്നമുള്ളവരാണിവർ. അവർ തന്നെ അത് സമ്മതിക്കുകയും ചെയ്യും. മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഭ്രാന്താണെന്ന് കരുതി പുച്ഛിക്കരുത്. ഭ്രാന്തടക്കമുള്ള ഇത്തരം മാനസികാവസ്ഥകൾ ചികിത്സ അർഹിക്കുന്നവയാണ്. അമിതമായി മദ്യപിച്ച് വഴിയിൽ കിടക്കുന്നവരെ വിളിച്ചെണീപ്പിച്ച് ഉപദേശിക്കാനല്ല പറയുന്നത്. അവരെ ശ്രദ്ധിക്കാൻ കഴിയില്ലെങ്കിൽ പരിഹസിച്ച് രസിക്കാതിരിക്കാം നമുക്ക്. കോവിഡ് ലോക്ക്ഡൌണിന് ശേഷം സംസ്ഥാനത്ത് മദ്യവിൽപ്പന തുടങ്ങിയത് ഇന്നലെയാണ്. ഇന്നലെ വിറ്റത് 52 കോടിയുടെ മദ്യമാണ്. കണക്ക് കേട്ട് ഞെട്ടണ്ട, കേരളത്തിലെ അമിത മദ്യാസക്തിയുള്ള വ്യക്തികളുടെ കണക്ക് ഇതും കടന്നു പോകുമെന്ന് ഉറപ്പാണ്. ബിവറേജസ് കോർപ്പറേഷന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ചില്ലറ വിൽപ്പനശാലകൾ വഴിയുള്ള കച്ചവടത്തിന്റെ മാത്രം കണക്കാണിത്. ബാറുകളിലെ വിൽപ്പന ഇതിനു പുറമെയാണ്. സാധാരണയായി ആഘോഷ സമയങ്ങളിലാണ് സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പന നടക്കാറുള്ളത്. എന്നാൽ മുൻപുള്ളതിനേക്കാൾ പ്രവൃത്തി സമയം 2 മണിക്കൂർ കുറഞ്ഞിട്ടും അത് ഇത്തവണ വിൽപ്പനയെ ബാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 20% താഴെയുള്ള തദ്ദേശ സ്ഥാപന പരിധിയിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് ഔട്ട്ലെറ്റുകളും ബാറുകളുമാണ് തുറന്നത്. രാവിലെ 9 മണിക്ക് വിൽപ്പന ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതിനു മുൻപേ തന്നെ വലിയ ക്യൂ ആയിരുന്നു മദ്യവിൽപ്പന ശാലകളിൽ ഉണ്ടായത്. മദ്യം ഒരു വ്യക്തിയെയും ശരീരത്തെയും തകർക്കുമെന്ന് ശാസ്ത്രീയമായി അംഗീകരിച്ച കാര്യമാണ്. എന്നിരുന്നാൽ കൂടിയും മദ്യപാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശസ്തമായ ചില മണ്ടത്തരങ്ങളുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് ഇങ്ങനെയാണ്. ബിയർ, റം, ഫെനി, വോഡ്ക തുടങ്ങിയ മദ്യങ്ങൾ അത്ര അപകടകാരികളല്ല, അവ എത്ര കുടിച്ചാലും കുഴപ്പമില്ല. എന്നാൽ വസ്തുത ഇങ്ങനെയാണ്, ഈ മദ്യങ്ങളിൽ എത്തനോൾ ആൽക്കഹോളിന്റെ അംശം 8% വരെയാണ് നിയമപരമായി അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അപകടകാരിയല്ല. പക്ഷേ ഇവ ഉപയോഗിക്കുന്നവർ കുടിക്കുന്നതിന്റെ അളവ് കൂടുതലാണ്. അത്ര കണ്ട് ആൽക്കഹോൾ അവരുടെ ശരീരത്തിൽ എത്തുകയും ചെയ്യും. ഇത് അപകടം തന്നെയാണ്. മറ്റൊരു തെറ്റിദ്ധാരണ ബിയർ പോലുള്ളവ ഉപയോഗിക്കുന്നവർ അഡിക്റ്റ് ആവില്ല എന്നതാണ്. സത്യാവസ്ഥ എന്തെന്നാൽ ആരും എത്തനോൾ കൂടുതലുള്ള മദ്യം കുടിച്ചല്ല മദ്യപാനം തുടങ്ങുന്നത്. ക്രമാനുസൃതമായാണ് ഒരാൾ ഒരു ലഹരി പദാർത്ഥത്തിന് കീഴ്പ്പെടുന്നത്. മദ്യപിച്ച് തുടങ്ങുന്നവരിൽ 20% അതിന് കീഴ്പ്പെടുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യപിക്കാത്തവർ അതിന് കീഴ്പ്പെടുന്നില്ല എന്നത് മാത്രമാണ് വസ്തുത. വല്ലപ്പോഴും കൂട്ടുചേർന്ന് കുടിക്കുന്നത് പ്രശ്നമുള്ള കാര്യമല്ല, ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുന്നവരാണ് അപകടകാരികൾ എന്നൊരു ധാരണയും പലർക്കുമുണ്ട്. എന്നാൽ ഒരാൾ എങ്ങനെ കുടിക്കുന്നു എന്നത് വ്യക്തിപരമായ ഘടകങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്ന് മാത്രമാണ്. കൂട്ടുചേർന്ന് കുടിക്കുന്ന ഒരാൾ എക്കാലവും അങ്ങനെ കുടിക്കുമെന്ന് ഉറപ്പില്ല. ഒറ്റയ്ക്ക് മദ്യപിക്കുന്നയാൾ എക്കാലവും തനിച്ചിരുന്നേ കുടിക്കൂ എന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ശാസ്ത്രീയമായി പൊതുവൽക്കരിക്കാൻ പറ്റില്ല. മറ്റൊന്ന്, കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് ഒരാൾ മദ്യപാനിയാകുക എന്ന് കരുതുന്നവരാണ്. ഒരാൾ കാരണം വേറൊരാൾ മദ്യപിച്ചേക്കാം, എന്നാൽ എക്കാലവും ഒരാളെ മദ്യപിപ്പിക്കാൻ മറ്റൊരാൾക്കാവില്ല. ഒരാളും മറ്റൊരാളുടെ അമിത മദ്യപാന ആസക്തിയുടെ ഹേതുവല്ല എന്നത് തന്നെയാണ് സത്യം. മദ്യപാന്മാരുടെ പൊള്ളയായ ഒരു ന്യായവാദം മാത്രമാണിത്. സ്വന്തം വീഴ്ചയെ ന്യായീകരിക്കാനുള്ള വാദം. പിന്നൊന്ന്, പാരമ്പര്യ ഘടകം മൂലമാണ് അമിത മദ്യാസക്തി ഉണ്ടാകുന്നത് എന്ന് പറയുന്നവരാണ്. പക്ഷേ ഒരാളെ മദ്യത്തിന് കീഴ്പ്പെടുത്തുന്നതിൽ പാരമ്പര്യമോ ജൈവശാസ്ത്രപരമായ ഘടകമോ ഒന്നും കാരണമാകുന്നില്ല എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. മദ്യലഭ്യത, പ്രചരണം, സാമൂഹിക ശിഥിലീകരണം, സാമ്പത്തിക നില, മാനസിക രോഗം തുടങ്ങിയ പല ഘടകങ്ങൾ ഏറ്റക്കുറിച്ചിലൂടെ ഒരാളെ മദ്യത്തിന് കീഴ്പ്പെടുത്തിയേക്കും. ഏറ്റവും ബാലിശമായ മറ്റൊരു വാദമാണ് മദ്യനിരോധനം വിഷമദ്യ ദുരന്തങ്ങൾക്ക് കാരണമാകും എന്നത്. മദ്യത്തിന്റെ ലഭ്യതയാണ് വിഷമദ്യ ദുരന്തങ്ങളെയും വിളിച്ചു വരുത്തുന്നത് എന്നത് സൗകര്യപൂർവ്വം മറന്നുകളഞ്ഞാണ് ഇത്തരമൊരു വാദം കൊണ്ടുവരുന്നത്. നിയമപരിപാലനം പരാജയപ്പെടുന്നതും അഴിമതിയുമാണ് പലപ്പോഴും വിഷമദ്യ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത്. മദ്യനിരോധനമല്ല വാറ്റച്ചാരായത്തിന്റെ നിർമ്മിതിയുടെ പ്രധാന കാരണം, അത് ക്രമസമാധാന നിലയിലെ വീഴ്ചയാണ്. മദ്യലഭ്യത കുറയുന്നത് ടൂറിസത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന് വാദിക്കുന്നവരുമുണ്ട്.
വിദേശികളോ തദ്ദേശവാസികളായ സന്ദർശകരോ ഏതെങ്കിലും ഒരു രാജ്യമോ സാംസ്കാരിക പൈതൃക സമ്പത്തോ മനോഹാരിതയോ കാണാൻ എത്തുന്നത് മദ്യപിക്കാനല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. മദ്യം ലഭിക്കാത്ത നാട്ടിൽ നിന്നുള്ളവരല്ല ഈ വിനോദസഞ്ചാരികൾ. മദ്യ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുടെ വാദം മാത്രമാണിത്. മദ്യം സർഗവാസനയെ പരിപോഷിപ്പിക്കുമെന്നും കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മദ്യപാനികളാണെന്നും പൊതുവെ പറയാറുണ്ട്. മദ്യം സർഗശേഷിയെ നശിപ്പിക്കും എന്നാണ് യാഥാർത്ഥ്യം. മറ്റു കഴിവുകളെയും ഇത് തകർക്കും. സർഗവാസനയെ കാർന്നു തിന്ന് ദുരന്തങ്ങൾക്കിട വരുത്തിയ സംഭവങ്ങൾ ലോകത്തെല്ലാ ദേശങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. സർഗശേഷി പ്രകടിപ്പിക്കാനാകാത്തവർ മദ്യത്തിന് അടിമകളാകുന്നതും കാണാവുന്നതാണ്. എന്തായാലും മദ്യപാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്ന് വീണ്ടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊരു പ്രാദേശിക പ്രശ്നമല്ല, മലയാളിയുടെ മാത്രം പ്രശ്നവുമല്ല. എവിടെ മദ്യപാനം നടക്കുന്നുവോ അവിടെയൊക്കെയും 20% ആളുകൾ അമിത മദ്യാസക്തി ഉള്ളവരായി മാറാറുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണിത്. അമിത മദ്യാസക്തി എന്നത് ഒരു രോഗമാണ് താനും. അമിത മദ്യാസക്തി എന്ന രോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്താനാകുമെങ്കിലും എക്കാലവും മദ്യപിക്കാത്ത ഒരാളായി നിലനിർത്തുക എന്നത് അസാധ്യമാണെന്ന് പറയേണ്ടി വരും. വ്യക്തിഗത കൗൺസിലിംഗ്, ബിഹേവിയർ തെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി തുടങ്ങിയ ചികിത്സാ പരിപാടികളിലൂടെ രോഗിയുടെ മാനസിക തലം സൂക്ഷ്മമായി അപഗ്രഥിക്കാനും രോഗികളുടെ സാമൂഹിക ചുറ്റുപാടുകൾ മനസ്സിലാക്കി ചികിത്സ പരമാവധി പ്രയോജനപ്പെടുത്താനും സാധിക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് കൗൺസിലിംഗിലൂടെയും സാധിക്കുക. ഒരു അമിത മദ്യാസക്തന്റെ സുബോധാവസ്ഥ നിലനിർത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ ആൽക്കഹോളിക്സ് അനോണിമസ് പോലുള്ള സംഘടനകൾക്കുമാകും. എന്തായാലും വഴിയരികിൽ മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ ഒരു നിമിഷ നേരത്തെ തമാശയ്ക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുമ്പോൾ ഓർമ്മിക്കുക, ആ വ്യക്തിയെയല്ല അവരിലെ രോഗമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇവരെ പ്രദർശിപ്പിച്ചോ വിമർശിച്ചോ വേദനിപ്പിക്കാതിരിക്കാം നമുക്ക്. കഴിയുമെങ്കിൽ ഈ രോഗാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുകയും ആവാം. നന്ദി.